തന്നെ ഞാനൊന്ന് കാണാതിരിക്കായിരുന്നു. എന്താടോ? തൻ്റെ വീട്ടിൽ ഒരു 10 മണി കഴിഞ്ഞ ഭയങ്കര ഒരു ബഹളമാണല്ലോ. വൈഫായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, അസോസിയേഷനിൽ മൊത്തത്തിലൊരു ടോക്ക് ഉണ്ട്. കാര്യം നിസ്സാരാടോ, പക്ഷെ ഈ പ്രശ്നം ഈ അടുത്തൊന്നും തീരുന്നൊന്നുമില്ല. അതെന്താ അങ്ങനെ ഒരു പ്രശ്നം? നൈറ്റ് ഞാൻ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ നല്ല കൂർക്കുമില്ലെന്ന് വൈഫ് പറയണേ. അത് കാരണം അവൾക്ക് ഉറങ്ങാൻ പറ്റണില്ല. ഇത് പറഞ്ഞ് ഡെയിലി പ്രശ്നമാണ്. പിന്നെ അവളെയും കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ കൂർക്കുമലിക്കണമെന്ന് വീഡിയോ അവൾ എനിക്ക് കാണിച്ചു തന്നു. അപ്പം എനിക്ക് മനസ്സിലായി അവൾ പറയണ ഒരു കാര്യം ഉണ്ടെന്ന്. തൻ്റെ വർക്ക് നല്ല സ്ട്രെസ്സാണല്ലേ, പിന്നെ നൈറ്റ് നല്ല ഹെവി ഫുഡായിരിക്കും കഴിക്കണ്ടാവുക. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കാം. നൈറ്റ് നന്നായി ഫുഡ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. ആദ്യം ഈ ശീലങ്ങളൊക്കെ ഒന്ന് മാറണം. അതത്ര എളുപ്പമല്ലാന്നറിയാം. താൻ ഈ ഫുഡ് ഡയറ്റൊക്കെ എടുത്ത് തുടങ്ങിയിട്ട് ഒന്ന് എക്സസൈസൊക്കെ തുടങ്ങി സ്നോറിങ് ഒക്കെ പതുക്കെ കുറയും. ഈ ഹെൽത്തി ഡയറ്റും ന്യൂട്രീഷനൊന്നും താൻ ഒറ്റയ്ക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതിനെന്തായാലും തനിക്കൊരു ന്യൂട്രീഷൻ എക്സ്പെർട്ടിൻ്റെ സപ്പോർട്ട് വേണ്ടി വരും. ഞാൻ ഫോളോ ചെയ്യുന്നൊരു പേജ് ഉണ്ട്, ഫിറ്റ്നസ് ഫോറം. താൻ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കും. അവർ വഴിക്ക് തനിക്ക് ചിലപ്പോൾ തൻ്റെ സ്നോറിങ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റുമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, തൻ്റെ ലൈഫ് സ്റ്റൈൽ മൊത്തത്തിലൊന്ന്